കഴിക്കാൻ പാകമാകുന്ന രീതിയിൽ നമുക്ക് ഈ നെത്തോലി ഫിഷിനെ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ മീനിന് നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കണം. കുറച്ച് മതി. നമ്മൾ എടുക്കുന്ന മീനനുസരിച്ച് സാധാരണ മീനിനേക്കാൾ കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഇത് മൂന്നും ചേർത്തിട്ട് ആദ്യം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഈ മീനൊരു 10 മിനിറ്റ് വെക്കണം. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ മസാല, നമുക്ക് സ്പെഷ്യൽ മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഫിഷ് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഈ 3 ഇൻഗ്രീഡിയൻസ് ചേർത്ത് വെക്കുന്നതിന് കാരണം ഈ മീനിൽ പെട്ടെന്ന് മസാലകൾ പിടിക്കാൻ കുറച്ച് പ്രയാസമുള്ളൊരു മീനാണ്. നമ്മൾ എത്ര ഇതിനകത്ത് നമ്മൾ മസാലകൾ പിടിപ്പിച്ചാലും അത് പിടിക്കുകയില്ല. അതുകൊണ്ടാണ് ഉപ്പും അതുപോലെ തന്നെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നേരത്തെ ഇട്ടിട്ട് അല്പം നേരം വെച്ചത്. ഇനി നമുക്ക് സ്പെഷ്യൽ മസാലകൾ നമുക്ക് ചേർക്കാനുള്ളത് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, റൈസ് ഫ്ലോർ. അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ ബേസൻ ചേർത്ത് കൊടുക്കാം, കടലമാവ്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയും. നമ്മുടെ ഫിഷ് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അല്പം വെള്ളമോ അല്ലെങ്കിൽ അരമുറി നാരങ്ങയുടെ ജ്യൂസോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മാത്രമല്ല നമുക്കിതിന് ആവശ്യമുള്ള ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പുപൊടിയും ഈ സമയം കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഡീപ് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കൊരു തവ വെച്ച് കൊടുക്കാം. ചൂടാകുമ്പോൾ നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തവ ചൂടായി വന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഫിഷ് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫിഷ് വറുത്തെടുത്താലുള്ള ഉപകാരം, എത്ര നേരം ഇടലും നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ഈ ഫിഷ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാവും. എത്ര മീൻ കഴിക്കത്തില്ലെന്ന് പറയുന്നവരും നല്ല കറുമുറ കഴിക്കാൻ നമുക്ക് പറ്റിയൊരു ഫിഷ് ഫ്രൈ ആണിത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ഫിഷ് ഉണ്ടാക്കിയാണ് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. അപ്പം നമ്മുടെ ഫിഷിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ട് നമുക്ക് ഇനി തിരിച്ചിട്ട് കൊടുക്കും. ഇതുപോലൊരു കമ്പി കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കുന്നതാവും നല്ലത്. കാരണം കുഞ്ഞ മീനാണല്ലോ. അപ്പം നമുക്ക് ഇതുപോലൊരു കമ്പി എടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഫിഷ് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കരിമുര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, നല്ല ക്രിസ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുഞ്ഞൻ ഫിഷ് ഫ്രൈ ആണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ.